നമസ്കാരം, ഞാൻ ഡോക്ടർ ബിപിൻ ജോസ്, കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റ് ആൻഡ് സ്ലീപ്പ് ഫിസിഷ്യൻ, കാഞ്ഞിരപ്പള്ളി ആൻഡ് പാല. ഈയിടെ ആസിഫ് അലി നായകനായി അഭിനയിച്ച ഒരു സിനിമ കാണാനിടയായി. അതിൽ അതീവ കൂർക്കം വലിയുള്ള അല്പം വണ്ണമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച ഒരു ചെറുപ്പക്കാരന്റെ വിഷമങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കൂർക്കംവലി കാരണം ഈ ചെറുപ്പക്കാരന് ഉറങ്ങാൻ പറ്റാതെ വരികയും അവന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് അവൻ ഒരു വക്കീലിനെ സമീപിക്കുകയും ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. കേൾക്കുമ്പോൾ നമുക്ക് നിസ്സാരമെന്നും തമാശയായിട്ടും ഒക്കെ തോന്നുമെങ്കിലും ഈ കൂർക്കംവലി എന്നുള്ളത് അത്ര നിസ്സാരക്കാരനായ ഒരു പ്രശ്നമല്ല എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. പലപ്പോഴും അത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന ഒരു അസുഖത്തിന്റെ ലക്ഷണമായിരിക്കാം. സ്ലീപ്പ് ആപ്നിയ തന്നെ ഒബ്സ്ട്രക്റ്റീവ്, സെൻട്രൽ അല്ലെങ്കിൽ മിക്സ്ഡ് സ്ലീപ്പ് ആപ്നിയ എന്ന് 3 തരത്തിൽ ഉണ്ടാകാറുണ്ട്. ഇതിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ നമ്മുടെ മൂക്കിലോ കഴുത്തിലോ അല്ലെങ്കിൽ ശ്വാസനാഡിയിലോ ഉള്ള തടസ്സം നിമിത്തം രാത്രിയിലെ ഉറക്കത്തിന്റെ സമയത്ത് ഭയങ്കരമായ ശ്വാസതടസ്സം ഉണ്ടാക്കുകയും ഈ തടസ്സമുള്ള എയർവേയിലൂടെ വായു പോകുന്നത് വഴിയുള്ള കൂർക്കംവലിയും ആണ് നമ്മൾ പുറമേന്ന് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണാറുള്ളത്. ഇതിന്റെ ലക്ഷണങ്ങളായിട്ട് പലപ്പോഴും ഉന്മേഷക്കുറവ്, ഏകാഗ്രതയില്ലായ്മ, ഭയങ്കരമായ ദേഷ്യം, എപ്പോഴും ഉറക്കം തൂങ്ങുക, വെറുതെ ഇരുന്നാൽ പോലും ഉറക്കം തൂങ്ങുക, ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ TV കാണുമ്പോഴോ, യാത്രയുടെ കാര്യം പറയണ്ട, വണ്ടി ഓടിക്കുന്നതിന്റെ ഇടയിൽ പോലും ഉറങ്ങിപ്പോവുക. ഒരു 10-15 വർഷം മുൻപ് മാംഗ്ലൂർ എയർപോർട്ടിൽ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ചെയ്തിരുന്നു. അത് പൈലറ്റിന്റെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന അസുഖം നിമിത്തമാണ് എന്നുള്ളത് അറിയുമ്പോൾ അതിന്റെ ഭീകരത എത്രമാത്രമാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പൈലറ്റ് ലാൻഡ് ചെയ്യാനായിട്ട് മറന്നുപോയി. അയാളുടെ കൂർക്കംവലിയുടെ ശബ്ദം ബ്ലാക്ക് ബോക്സിൽ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ അമിത വണ്ണം, കൂർക്കം വലിക്കുന്നവരിൽ പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കാതെ വരും. അതിന്റെ മെറ്റബോളിസം കറക്റ്റായിട്ട് നടക്കാത്തത് വഴി ഭയങ്കരമായിട്ടുള്ള വണ്ണം ഉണ്ടാകും. ഗ്രെലിൻ, ലെക്റ്റിൻ പോലുള്ള ഹോർമോണുകളുടെ അഭാവം അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ, ലൈംഗിക ശേഷിക്കുറവ്, ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിന് വരുന്ന പല മധ്യവയസ്കരായ ആളുകളുടെയും റൂട്ട് കോസ് നോക്കുമ്പോൾ ചിലപ്പോൾ കൂർക്കംവലി ആയിരിക്കാം. അതുപോലെ പലപ്പോഴും ഒരു ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യുന്നവരിൽ നമ്മൾ ഈ കൂർക്കംവലി മൂലമുള്ള സ്ലീപ്പ് ആപ്നിയ കറക്റ്റായി ഡയഗ്നോസ് ചെയ്തില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതുണ്ടാവുകയും ഉറക്കത്തിലുള്ള കാർഡിയാക് അറിത്മിയാസ്, കാർഡിയാക് അറസ്റ്റ് ഈ മൂലമുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഉറക്കത്തിൽ തന്നെ മരണം സംഭവിക്കാനുമുള്ള സാധ്യത ഏറെയാണ്. ഞാൻ ഒരുപാട് ആശങ്കപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. ഉറക്കത്തിൽ നമുക്ക് വിട്ടുവിട്ട് മൂത്രമൊഴിക്കാൻ തോന്നുന്നതും ചിലപ്പോൾ സ്ലീപ്പ് ആപ്നിയയുടെ ലക്ഷണമായിട്ട് വന്നേക്കാം. രാവിലെ ഉണ്ടാകുന്ന തലവേദന, എത്ര ഉറങ്ങിയെന്നാലും ക്ഷീണം മാറുന്നില്ല, എവിടെയെങ്കിലും ഇരുന്നാൽ അപ്പോൾ ഉറങ്ങിപ്പോവുകയും ചെയ്യും എന്നുള്ള അവസ്ഥ എത്ര ഭീകരമാണ്. അതുപോലെ ഉറക്കത്തിനിടയിൽ വരുന്ന ദീർഘമായ ശ്വാസതടസ്സം, നമ്മൾ അതിനെ അപ്നിയ എന്നാണ് പറയുക. അത് 30 സെക്കൻഡിന് മുകളിൽ വരെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും കുട്ടികളോ ഭാര്യയോ ഒക്കെ പറയാറുണ്ട്, ഡ്രൈവറായിട്ടുള്ള ഭർത്താവ് ഗിയർ മാറുന്നത് പോലെയാണ് കൂർക്കം വലിക്കുന്നത്. താമരശ്ശേരി ചുരം കയറുമ്പോൾ ഗിയർ മാറ്റുന്നത് പോലെ കൂർക്കം വലി മാറി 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 വന്ന് ഒരു പ്രത്യേക അവസരത്തിൽ വന്ന് പെട്ടെന്ന് അങ്ങ് ശ്വാസം നിൽക്കും. ഒരു 30 സെക്കൻഡോളം ശ്വാസം നിർത്തിയിട്ട് പിന്നീട് ചുമച്ച് ആയാസപ്പെട്ട് വീണ്ടും ശ്വാസം എടുത്ത് ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ. അതിനെ അപ്നിയ എന്നോ ഹൈപ്പോപ്നിയ എന്നോ നമ്മൾ തരംതിരിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉള്ളവർ തീർച്ചയായിട്ടും നടത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ഒന്നാമത്തെ പടി അതിന് വണ്ണം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. 10% ബോഡി വെയിറ്റ് കുറയ്ക്കുക. അതത്ര എളുപ്പമല്ല, ശ്രമകരമാണ്, എങ്കിലും അത് സാധ്യമായ കാര്യമാണ്. അതിനെ സഹായിക്കുന്ന കുറച്ച് ടിപ്സ് ഞാൻ മെറ്റബോളിക് സിൻഡ്രോം എന്ന ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. 2, നമുക്ക് കിടക്കുമ്പോൾ ഒരു സൈഡ് തിരിഞ്ഞു കിടക്കാനായിട്ട് ശ്രമിക്കുക. നേരെ കിടക്കുമ്പോഴാണ് ഈ ശ്വാസനാഡികൾ കൂടുതൽ അടഞ്ഞു പോകാനും നാക്ക് പുറകിലോട്ട് പോയി ഒബ്സ്ട്രക്ട് ചെയ്യാനും സാധ്യതയേറെ. 3ാമത്തെ കാര്യം, നമ്മൾ കിടക്കുന്നതിന് ഒരു 4 മണിക്കൂർ മുമ്പെങ്കിലും അത്താഴം കഴിച്ചിരിക്കുക. 11 മണിക്ക് ഉറങ്ങാൻ കിടക്കുവാണെങ്കിൽ ഒരു 7 മണിക്ക് ഇപ്പുറമെങ്കിലും ഡിന്നർ കഴിക്കുക. കാരണം ഗാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് അഥവാ ഗേർഡ് എന്ന് പറയുന്ന പ്രശ്നം ഈ ശ്വാസതടസ്സത്തിനും കൂർക്കം വലിക്കും സ്ലീപ്പ് ആപ്നിയയ്ക്കും കാരണമാകും എന്നുള്ളത് പലർക്കും അറിയില്ല. അതുപോലെ ആസ്തമ, COPD, റിയാക്റ്റീവ് എയർവേ ഡിസീസ് തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർ അതിന് കൃത്യമായി മരുന്നെടുത്ത്
അലർജിക് റൈനൈറ്റിസ് ഉള്ളവർ അതിന് കൃത്യമായ ഒരു നീസൽ സ്പ്രേ ഉപയോഗിച്ച് ശ്വാസനാളിയിലെ ആ തടസ്സം മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂക്കടഞ്ഞിരിക്കുന്നവർക്ക് പലപ്പോഴും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയും കൂർക്കമ്പലി കൂട്ടുകയും ചെയ്യാറുണ്ട്. മദ്യപിക്കുന്നവർക്ക് ആ മദ്യപാനം മൂലം നമ്മുടെ മസിൽസ് എല്ലാം ലാക്സ് ആയി പോവുകയും മദ്യപിക്കുന്ന ദിവസങ്ങളിൽ ഭയങ്കരമായ കൂർക്കമ്പലി ഉണ്ടാവുകയും ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ച് അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കണം. ഈ മദ്യം കഴിക്കുമ്പോഴത്തേക്ക് നല്ല ഉറക്കം കിട്ടുമെന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. വാസ്തവത്തിൽ അത് നല്ല ഉറക്കമല്ല, നമ്മുടെ തലച്ചോറിനെ മന്ദിപ്പിച്ച് നമ്മളൊരു അബോധാവസ്ഥയിലേക്ക് പോവുകയാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് പലപ്പോഴും പിറ്റേ ദിവസം നമുക്ക് നല്ല തലവേദനയോ ഉന്മേഷക്കുറവോ ക്ഷീണമോ ഒക്കെ ഉണ്ടാകുന്നത്. അതുപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റ് നേരം നന്നായിട്ട് ആവി പിടിച്ച് കിടക്കുന്നത് മൂക്കിലുള്ള തടസ്സം മാറാനായിട്ട് ഒരു പരിധി വരെ നമ്മളെ സഹായിക്കും. സ്റ്റീം ഒരു നല്ല മ്യൂക്കോലൈറ്റിക് ഏജന്റ് ആണ്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും പിന്നെയും കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട ഒരു ടെസ്റ്റ് ഉണ്ട്, സ്ലീപ്പ് സ്റ്റഡി അഥവാ പോളിസോംനോഗ്രഫി. നമ്മൾ കയ്യിലോ മൂക്കിലോ നെഞ്ചിലോ ഒക്കെ ഓരോ ലീഡ്സ് അല്ലെങ്കിൽ ഓരോ ചെറിയ വയറുകളുള്ള ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഉറക്കം മുഴുവൻ മോണിറ്റർ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത്. ഇത് തീർത്തും വേദനാരഹിതമായ ടെസ്റ്റാണ്. നമ്മൾ വീട്ടിലെ ഉറങ്ങുന്ന സാഹചര്യത്തിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലുള്ള ഒരു സ്ലീപ്പ് ലാബിലോ നമ്മളിത് ചെയ്ത് നോക്കും. ഉറക്കത്തിനിടയിൽ എത്ര തവണ ഈ അപ്നിയ എപ്പിസോഡ്സ് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നോക്കി 6 മണിക്കൂർ നേരത്തെ ഉറക്കത്തിൽ ആകെ ഉണ്ടാകുന്ന അപ്നിയാസിനെ നമ്മൾ 6 കൊണ്ട് ഹരിച്ച് കിട്ടുന്ന അപ്നിയ ഹൈപ്പോപ്നിയ ഇൻഡെക്സ് വെച്ചിട്ട് ഈ സിവിയറിറ്റി ഓഫ് OSA നമ്മൾ നിർണ്ണയിക്കണം. എന്നിട്ട് അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം. പലപ്പോഴും സിവിയർ OSAക്ക് നമ്മൾ CPAP എന്ന് പറയുന്ന ഒരു മെഷീൻ പറയാറുണ്ട്. അത് ഒത്തിരി കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കാണ് അത് പറയുക. അല്ലെങ്കിൽ ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും വന്നിട്ടുള്ളവർക്ക് വീണ്ടും വീണ്ടും അത് വരാനും ഉറക്കത്തിനിടയിൽ തന്നെ കാർഡിയാക് അറസ്റ്റും മറ്റും സംഭവിച്ച് മരണം സംഭവിക്കാനും ഇടയുണ്ട്. അപകടങ്ങൾ പലതരത്തിൽ നമുക്കുണ്ടായേക്കാം. ഗപ്പി എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഈ പറയുന്ന കൂർക്കമ്പലിയും വളരെ ഒരു തമാശ രൂപേണ ആദ്യമേ അത് കാണിക്കും. പിന്നീട് ആ ഉറക്കത്തിനിടയിലുള്ള മരണം അവരേറ്റവും സയന്റിഫിക് ആയിട്ട് തന്നെ ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ അമ്മയുടെ മരണം. പല സിനിമകളിലും ജീവിതത്തിലെ പല അവസ്ഥകളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കൂർക്കമ്പലിയുള്ള ആളുകൾ അതിന് കൃത്യമായി ട്രീറ്റ്മെന്റ് എടുത്ത് ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഈ ഒരൊറ്റ അസുഖ ലക്ഷണം തന്നെ ചിലപ്പോൾ ജീവൻ അപഹരിക്കാൻ മാത്രം മാരകമായേക്കാം. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.